हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे, निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद, श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 5. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, 5ാമത്തെ അധ്യായം. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അതാണ് 5ാമത്തെ അധ്യായം. അതില് 15 വരെ നമ്മൾ എടുത്തു അല്ലെ. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞത് എന്നെല്ലാം ക്ലാസ് എടുക്കാനും പറ്റില്ല അല്ലെ, അതിശയതുകൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്തൊക്കെയാ പറഞ്ഞത്? ഒന്നാമത്തെ 5ാമത്തെ അധ്യായത്തില് അർജുനൻ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കാണ് അല്ലെ. അർജുനന്റെ സംശയം കർമ്മ സന്യാസവും കർമ്മയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഉത്തമമായിട്ടുള്ള ഒരു ഉത്തരം, ഏറ്റവും ശ്രേഷ്ഠമായത് പറഞ്ഞു തരാനായിട്ടാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? രണ്ടും മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ്, പക്ഷെ കൃഷ്ണാവബോധത്തോട് ചെയ്യുന്ന കർമ്മമാണ് എന്ത് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ യഥാർത്ഥ സന്യാസിയെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ആരാണ്? ഫലത്തെ ആഗ്രഹിക്കുകയും വെറുക്കുകയും ചെയ്യാത്ത വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. ഒരു കാര്യത്തിലും ആസക്തി ഉണ്ടാവില്ല. രാഗദോഷങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരിക്കേണ്ടതാണ്. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ എപ്പോഴും ആരായിരിക്കും? സന്യാസി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളെ വിജയിക്കാനായിട്ട് സാധിച്ച വ്യക്തിയായിരിക്കും. പിന്നെ സാഖ്യയോഗത്തെ കുറിച്ചും ഭക്തിയോഗത്തെ കുറിച്ചും പറയാണ് അല്ലെ. സാഖ്യയോഗം ഭക്തിയോഗം എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. രണ്ടിന്റെ ലക്ഷ്യം എന്ത് തന്നെയാണ്? ആത്മസാക്ഷാത്കാരം തന്നെയാണ് രണ്ടിന്റെ ലക്ഷ്യം. ഒന്ന് നമ്മൾ പറഞ്ഞു മരത്തിന്റെ വേരന്വേഷിക്കുന്നു, ഒന്ന് വേരില് വെള്ളം ഒഴിക്കുന്നു. അത്രേ ഉള്ളൂ രണ്ടിന്റെ വ്യത്യാസം എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇത് മനസ്സിലാക്കുന്നവരാണ് ആര്? യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ വ്യക്തി. സാഖ്യയോഗവും കർമ്മയോഗവും രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കുന്നത് ആരാണ്? യഥാർത്ഥത്തില് മനസ്സിലാക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തില് ഭക്തി ഇല്ലാതെ സന്യാസം വളരെ ദുഷ്കരമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഭക്തി ഇല്ലാതെ വെറുതെ നമ്മൾ പരിത്യാഗം ചെയ്യുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതും, വളരെ ആത്മസാക്ഷാത്കാരം നേടാൻ പ്രയാസമാണെന്നുള്ളതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? എല്ലാതും എന്തിനെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്? ഭക്തിയെ അടിസ്ഥാനമാക്കിയാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ കർമ്മയോഗിയുടെ ലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. മനസ്സ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരായിരിക്കും. പിന്നെ എല്ലാ ജീവികളെയും സമദൃഷ്ടിയോടെ കാണുന്നവനാണ്. പിന്നെന്താണ്? എങ്ങനെ പ്രവർത്തിച്ചാലും എന്ത് വരില്ല? കർമ്മബന്ധനത്തിൽ അകപ്പെട്ടു പോകുന്നവനല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ബോധം, അതായത് ഭക്തൻ എങ്ങനെയാണ് പറഞ്ഞത്? അതത്വജ്ഞാനിയായിട്ടുള്ള ഭക്തൻ കാണുന്നതും കേൾക്കുന്നതും ഭക്ഷിക്കുന്നതും നടക്കും എല്ലാതും എങ്ങനെയാണ്? എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തില് ഇന്ദ്രിയങ്ങളാണ് അവയുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഒരു ഭക്തന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്, ആത്മാവല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു ഭക്തൻ അറിയാനായിട്ട് സാധിക്കും. സ്വയം ഭഗവാന്റെ ദാസനാണ് താനെന്നും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്താലും ഒന്നിലും അദ്ദേഹം എന്താകുന്നില്ല? ബന്ധിതനാകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ആസക്തി ഇല്ലാതെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നവൻ എന്തുണ്ടാവില്ല? പാപഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. നല്ലൊരു ഉപമ തന്നു. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തത് പോലെയായിരിക്കും ആ വ്യക്തിയുടെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അടുത്തതിൽ പറഞ്ഞു യോഗികള് ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് ഫലം ആസക്തി ഇല്ലാതെ ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നവരാണ്
എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് മനസ്സും ശരീരവും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും എല്ലാം നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട്, കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ഒരിക്കലും ആസക്തി ഉണ്ടാവാൻ പാടില്ല. നാം ശരീരമല്ല ഭഗവാന്റെ ദാസനാണെന്നുള്ളൊരു ബോധം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. പിന്നെ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ലഭിക്കും? ശാന്തി ലഭിക്കുന്നു പറഞ്ഞു. കാരണം ഭഗവാന് വേണ്ടിയിട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തുണ്ടാവും? ശാന്തി ഉണ്ടാവും. കാരണം നമ്മൾ എന്തിൽ ആസക്തനാകുന്നില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ ഒരിക്കലും ആസക്തനാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് കർമ്മഫലങ്ങൾ ഭഗവാനെ സമർപ്പിക്കുക. അത് നമ്മളെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാകുമ്പോഴാണ് ബന്ധനത്തിന് കാരണമാകുന്നത്. അല്ലാത്തവർക്ക് യഥാർത്ഥത്തിൽ ശാന്തി നേടാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ കർമ്മത്തിന്റെ ഫലത്തില് നമുക്ക് ആസക്തി ഇല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് 9 വാതിലുള്ള നഗരം, അതായത് ശരീരത്തിന്റെ 9 വാതിലുകളുള്ള നഗരമായിട്ട് മനസ്സിലാക്കിയിട്ട് ആത്മാവിൽ അതിൽ വസിക്കുന്നവനാണെന്നും യഥാർത്ഥത്തിൽ കർത്താവല്ലാന്നും തിരിച്ചറിയുന്നവനാണ് ആര്? സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാം ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവന് ശരിയായ രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം നമ്മുടെ ശരീരത്തിനോടുള്ള ആസക്തി നമ്മളെ ഇല്ലാതാക്കുന്നു പറയും. പിന്നെ ആത്മാവ് കർത്താവല്ല. ആത്മാവ് ആരെയും കർമ്മം ചെയ്യിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലവും നൽകുന്നില്ല. എല്ലാത്തിനും കാരണം ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണമെന്നും നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. പിന്നെ എല്ലാ ബന്ധനത്തിനും കാരണം എന്താണ്? അജ്ഞാനമാണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാൻ ആരുടെയും പാപമോ പുണ്യമോ ഏറ്റെടുക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ അജ്ഞാനം മൂടുന്നത് കൊണ്ടാണ് ജീവാത്മാക്കൾക്ക് എന്ത് വരുന്നത്? അമോഹാവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പൊ ഭഗവാൻ നമ്മുടെ പാപകർമ്മത്തിനോ പുണ്യകർമ്മത്തിനോ ഒന്നും ആരും ഉത്തരവാദിയല്ല. ഭഗവാൻ ഉത്തരവാദിയല്ല. ജീവാത്മാവിന് എല്ലാ സ്വതന്ത്രനായിട്ടുള്ള ഇച്ഛാശക്തി ഉണ്ട്. അജ്ഞാനം കൊണ്ടാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്? യഥാർത്ഥ ജ്ഞാനത്തെ അവിടെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ആശ്രയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ആ അജ്ഞാനം നീങ്ങി നമുക്ക് ആത്മജ്ഞാനം ഉദിക്കുന്നു എന്നും പറഞ്ഞു. ഇതുവരല്ലേ എടുത്തത്? 15 വരെ. അപ്പൊ നമ്മുടെ അജ്ഞാനം ഇല്ലാതാകാനായിട്ട് നമുക്ക് എന്തിലൂടെ സാധിക്കുന്നത്? ഭഗവാൻ ആശ്രയിക്കുക. ഭഗവാൻ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അജ്ഞാനം ഇല്ലാതാകും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരും? നമ്മുടെ ആത്മീയമായ ജ്ഞാനം ഉദിക്കുകയും ചെയ്യും. അതുവരെയാണ് നമ്മൾ എടുത്തത്. ഇനി അടുത്ത ശ്ലോകം 16 അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകല് സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടതാകാം. അതാണ് ഭഗവാൻ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അജ്ഞാനം മാറി നമുക്ക് ആത്മജ്ഞാനം ഉദിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് അങ്ങനെ അജ്ഞാനം മാറി ആത്മജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ പകല് സമയത്ത് സൂര്യൻ എല്ലാം നമുക്ക് പകല് സമയത്ത് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം അയാൾക്കെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുകയും സ്വയം കൃഷ്ണന് സമർപ്പിതനാകുമ്പോഴാണ് പരിപൂർണ ജ്ഞാനം ഉദിക്കുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞത്? എങ്ങനെ സ്പീഡ് കൂടുന്ന പറഞ്ഞത്? എന്തോ പറഞ്ഞത് എനിക്കൊരു ഓർമ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്ന് പറഞ്ഞേ പ്രഭു. സ്പീഡ് കൂടുന്നതെന്ന് പറഞ്ഞ മാതാജി ശ്ലോകം വായിച്ചു, അതിന്റെ കാര്യം പറഞ്ഞു, അടുത്ത് തീർത്തു. അതാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് പോയായിരുന്നു മാത്രം. സ്ലൈഡിൽ വരുന്നതും എനിക്കത് എന്താന്ന് പെട്ടെന്ന് എന്തോ സ്പീഡിനെ ഓർമ്മയുണ്ട്, അത് എങ്ങനെയാന്നുള്ളത് ഓർമ്മ വന്നില്ല, അതാ ചോദിച്ചത്. അപ്പൊ ഒരാൾ സ്വയം കൃഷ്ണന് സമർപ്പിതനാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പരിപൂർണ ജ്ഞാനം ഉദിക്കുന്നത്. താൻ ഈ ശരീരമല്ല എന്നും അതിനതീതനാണെന്നും പൂർണ്ണമായി മനസ്സിലാക്കിയാലും ജീവാത്മാ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്ക് അറിയാൻ കഴിയില്ലെന്ന് വരാം. സമ്പൂർണനും വിശ്വാസിനും കൃഷ്ണാവബോധമുള്ളവനുമായ ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിച്ചാൽ അയാൾക്ക് എല്ലാം നന്നായി അറിയാൻ കഴിയും. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ
ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ. ഈശ്വരന് ലഭിക്കുന്ന ആദരങ്ങളെല്ലാം ലഭിക്കുന്നുവെങ്കിലും ഈശ്വരന്റെ ഒരു പ്രതിനിധി ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് അവകാശപ്പെടാറില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് താൻ ഈ ശരീരമല്ല എന്നും അതീതനാണെന്നും പൂർണ്ണമായി മനസ്സിലാക്കിയാലും ജീവാത്മാ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്ക് അറിയാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അപ്പൊ നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണ്, നമ്മൾ ഇതിനെല്ലാം അതീതനാണെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ പോലും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്ക് അറിയാൻ സാധിച്ചെന്ന് അറിയണമെന്നില്ല ഒരാൾക്ക്. സമ്പൂർണനും വിശ്വാസിനും കൃഷ്ണാവബോധമുള്ള ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിച്ചാൽ അയാൾക്ക് എല്ലാം നന്നായി അറിയാൻ സാധിക്കും. അപ്പോ ഒരു വ്യക്തിക്ക് താൻ ഈ ശരീരമല്ല ആത്മാവാണ്, ഇതിനെല്ലാം അതീതനാണ് താനെന്ന് മനസ്സിലാക്കിയാലും എന്തറിയണമെന്നില്ല, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അയാൾക്ക് അറിയണമെന്നില്ല. നേരെ മറിച്ച് വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന് അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടുമുട്ടുമ്പോൾ ഈശ്വരനെ കുറിച്ചും ഈശ്വരനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോ ഈശ്വരന് ലഭിക്കുന്ന ആദരങ്ങള് എല്ലാം ലഭിക്കുന്നെങ്കിലും ഈശ്വരന്റെ ഒരു പ്രതിനിധി ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് അവകാശപ്പെടാറില്ല. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ പ്രതിനിധിയായിട്ടല്ല, ഭഗവാനായിട്ട് തന്നെയാണ് ആരെ കാണേണ്ടത്? ഗുരുവിനെ കാണേണ്ടത്. പക്ഷെ ഒരിക്കലും ഒരു ഗുരു അവകാശപ്പെടില്ല ഞാൻ ഈശ്വരനാണ്, അതായത് ഭഗവാനായിട്ട് കാണണം എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. പക്ഷെ ഈശ്വരന് ലഭിക്കുന്ന, ഭഗവാന് കൊടുക്കുന്ന എല്ലാ ആദരങ്ങളും നമ്മൾ ഒരു ഗുരുവിന് കൊടുത്താലും ഒരു ഗുരു ഒരിക്കലും ഞാൻ ഈശ്വരനാണെന്ന് അവകാശപ്പെടാറില്ല. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത് ഇത്രയാണ്. എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയണമെന്നില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഒരു ഗുരുവിലൂടെ മാത്രമാണ് അത് സാധിക്കുന്നത്. ഒരു ഗുരുവിനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമാണ് അതറിയാൻ സാധിക്കുന്നത്. ആ ഭഗവാന് തുല്യം തന്നെയാണ് ആര്? ഈ ഗുരു എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഗുരു അവകാശപ്പെടുന്നില്ല താൻ ഒരു ഈശ്വരനാണെന്ന് ഗുരു അവകാശപ്പെടുന്നില്ല. അങ്ങനെ അവകാശപ്പെടുന്ന ഗുരു ആരുമല്ല, യഥാർത്ഥത്തിലുള്ള ഒരു ഗുരു അല്ല നമുക്ക് പറയാം. തത്പുത്തയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മൾ എന്ത് വേണമെന്നാ പറയുന്നത്? നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം, ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനത്തിൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവും ആശ്രയം, ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? വിശ്വാസം. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ഏറ്റവും തുടക്കം നമ്മൾ ഭക്തിയുടെ തലങ്ങൾ 9 തലങ്ങളില് ഫസ്റ്റ് പറയുന്നത് എന്താണ്? ശ്രദ്ധ, വിശ്വാസമാണ് പറയുന്നത്. അപ്പൊ വിശ്വാസത്തുമലാണ് ബാക്കിയെല്ലാം പോകുന്നത്. അപ്പൊ ആ വിശ്വാസം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? വിശ്വാസം വേണം, ബുദ്ധി, മനസ്സ്, ആശ്രയം. ഭഗവാൻ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരിപൂർണ ജ്ഞാനത്താൽ നമ്മുടെ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭഗവാനില് വിശ്വാസം ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് നമുക്കത് 3 ഭാവത്തിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ചിലര് ഭഗവാനെ ബ്രഹ്മരൂപത്തില് വിശ്വസിക്കുന്നു, ചിലര് പരമാത്മാ രൂപത്തില്, ചിലര് ഭഗവത് രൂപത്തില്. അങ്ങനെ ഏത് ഭാവത്തിലായാലും ആ ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാക്യേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയമുള്ള ബ്രാഹ്മണനെ, പശുവിനെ, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ, എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനമുള്ള വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാർക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഒരുപോലെയാണ് ആര് കാണുന്നത്? ഇത്തരത്തിലുള്ളവര്, അതായത് പണ്ഡിതന്മാര് വീക്ഷിക്കുന്നത് എന്ന് പറയാം. അപ്പൊ ഈ പണ്ഡിതന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ് ഇവിടെ? കൃഷ്ണാവബോധം ഉദിച്ചവരെയാണ് ആ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചത് കൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പരമതത്വത്തെ കുറിച്ചുള്ള ഈ അവബോധമാണ് യഥാർത്ഥ ജ്ഞാനം. കൂടെ
നമ്മൾ പണ്ഡിതന്മാരെന്ന് പറയുന്നത് കൃഷ്ണാവബോധം ഉദിച്ചവരെ കുറിച്ചാണ് പറയുന്നത്, പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഭഗവാൻ പരമാത്മാവെന്നും സമ്പൂർണ്ണ ശംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നുള്ള ബോധം ഉദിച്ചത് കൊണ്ടും ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അവർക്ക് എന്തറിയാൻ സാധിക്കും? അവർക്ക് എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും ആ ജീവജാലങ്ങളുള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നും താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് താൻ ഇന്ന് ആരായിട്ടിരിക്കുന്നത്, ഇപ്പൊ മനുഷ്യനായിട്ടിരിക്കുന്നതെന്നും മറ്റുള്ളവര് ഇപ്പൊ മൃഗങ്ങളായിട്ടുള്ളതെന്നും ആർക്കറിയാം? ഈ പണ്ഡിതൻ അറിയാവുന്നത് കൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ ആര് കാണുന്നു? ആ പണ്ഡിതനായിട്ടുള്ള വ്യക്തി കാണുന്നു. പരമാത്മാവ് സർവ്വ ശരീരങ്ങളും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേകത, ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് അയാൾ യഥാർത്ഥ ജ്ഞാനിയും സമദർശിയുമായിരിക്കും. അപ്പൊ എല്ലാം അറിയാനായിട്ട് ആർക്ക് സാധിക്കും? ആ പണ്ഡിതന് സാധിക്കും. അപ്പൊ ഈ ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാവരും വ്യത്യസ്തരെന്നുള്ളതും എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നും ആർക്കറിയാം? ഈ പണ്ഡിതന് അറിയാനായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകം സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതം. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവരെന്ത് സാധിച്ചു? അവർക്ക് ആ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവരെങ്ങനെയാണ്? ബ്രഹ്മപദസ്ഥരുമായിരിക്കും. അപ്പൊ അവർക്ക് ഈ സമഭാവനയിൽ എത്തിയിട്ടുള്ളവരുടെ അവസ്ഥ എന്താണ് പറഞ്ഞത്? അവര് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നവർ, അവരുടെ ജനന മരണ അവസ്ഥയെ മറികടന്നവരാണെന്ന് പറയാനായിട്ട് സാധിക്കും. മാത്രമല്ല അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവർ, അവർക്ക് എന്തുണ്ടാവില്ല? ദോഷമുണ്ടാവില്ല. അവർക്ക് ബ്രഹ്മസ്ഥിതി മോക്ഷത്തിലേക്ക് നയിക്കുന്നവരായിരിക്കും. അവര് സമദർശനം ഉള്ളത് കൊണ്ട് തന്നെ അവരെങ്ങനെയായിരിക്കും? ബന്ധങ്ങളിൽ നിന്നുള്ളൊരു മുക്തരായിരിക്കും, ബ്രഹ്മപദത്തിൽ എത്തിയവരായിരിക്കും, അതായത് പരമപദത്തിൽ എത്തിയവരായിരിക്കും എന്നും കൂടിയിട്ട് ആ പരമമായ പദത്തിൽ എത്തിയവരുമായിരിക്കും ഇവരെന്ന് പറയും. എങ്ങനെയുള്ളവരാണ്? സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നവര്. സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നവരെ കുറിച്ച്, അതായത് ആ പണ്ഡിതന്മാരെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരെയും ഒരേപോലെ കാണുന്നവര്. രാഗദ്വേഷങ്ങൾ ഇല്ലാത്തിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. അങ്ങനെയുള്ളവരെ മുക്തരെന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? രാഗദ്വേഷങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ ദോഷരഹിതനാണ്. പിന്നെ രാഗദ്വേഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ ജീവൻ അതേ വിധത്തിലുള്ള തന്നെയാണ് എന്ത്? അതും ദോഷരഹിതനും. അതിന് മാത്രമല്ല പരവ്യോമം, അതായത് പരവ്യോമം പോകാനായിട്ട് അർഹതുമാകും എല്ലാവരും. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? മുക്തന്മാരായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരുടെയും എന്താണ് ഉദ്ദേശം? ലക്ഷണം അല്ലെങ്കിൽ ഉദ്ദേശമല്ല, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? പരമപദത്തിൽ എത്താന്നുള്ളതാണ്. അതിന് നമുക്ക് എന്ത് വേണം? ഈ രാഗദ്വേഷങ്ങൾ ഇല്ലാത്ത ദോഷരഹിതമായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? അതിന് സാധിക്കുന്നത്. അപ്പൊ അത് ദോഷരഹിതനും ഇവർക്ക് ആണ് എന്തിലുള്ള യോഗ്യത കിട്ടുന്നത്? രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞവർക്ക്, ആ ദോഷരഹിതനായവർക്കാണ് പരവ്യോമം പോകാനായിട്ടുള്ള അർഹത നേടുന്നത്. പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധീര സമ്മോഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാത്ത സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോ ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? എന്തൊക്കെ നമുക്ക് കിട്ടിയാലും നമ്മൾ അതിൽ സന്തോഷിക്കുന്നില്ല. നമുക്ക് എന്തൊക്കെ ദുഃഖങ്ങൾ വന്നാലും നമ്മൾ അതിൽ ദുഃഖിക്കുന്നില്ല. അങ്ങനെ സ്ഥിരബുദ്ധിയോട് കൂടി സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ആര്? ഭൗതികത്തിന് അതീതൻ. അതായത് സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ കാണാം, മനസ്സിനെ എപ്പോഴും സ്ഥിരമായിട്ട് നിലനിർത്താം. അപ്പൊ ഏത് രീതിയിൽ നമുക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ ഒരേപോലെ ഒരേ മനോഭാവത്തോടെ കൂടുന്നവനാണ് ആര്? കാണുന്നവനാണ് ആര്? ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്ന അവൻ, അല്ലെങ്കിൽ ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്നവൻ, ഒന്നിനോടും പ്രത്യേകിച്ച് ഒരു മമത ഇല്ലാത്തവനാണ് ആര്? ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി എന്ന് പറയാം.
ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ലെന്നതാണ് മുഖ്യ ലക്ഷണം. ശരീരവും താനും ഒന്ന് ആണ് എന്നുള്ളൊരു ബോധം, മിഥ്യാബോധം ആർക്കുണ്ടാവില്ല? ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് ഉണ്ടാവില്ല. താൻ ഈ കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയുമില്ല. മാനസികമായി ധാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. അതായത് ഈ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് എന്തുണ്ടാവും? സ്ഥിരബുദ്ധി ഉണ്ടാവും, അല്ലെങ്കിൽ സ്വബുദ്ധി ഉണ്ടാവും. കാരണം തനിക്ക് എന്തറിയാം? താൻ ശരീരമല്ല എന്നറിയാൻ സാധിക്കുന്നു. മാത്രമല്ല താൻ ഭഗവാന്റെ ഒരു അംശമാണെന്നും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നേട്ടം വരുമ്പോ എന്തായാലും താൻ ഈ കാണുന്ന ഏതെങ്കിലും നേട്ടം വന്നു കഴിഞ്ഞാൽ അതില് അയാൾ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. തനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ അദ്ദേഹം ദുഃഖിക്കുന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഈ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയുന്നത്. അയാൾക്ക് എന്തറിയാം? ഇതൊന്നും തൻ്റെതായിട്ടുള്ളതല്ല, എല്ലാം ഭഗവാന്റേതാണ്, താൻ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് എന്നും അദ്ദേഹത്തിന് അറിയാനായിട്ട് സാധിക്കും. ഈ ധാർഢ്യമാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. ഹരേഷ്ണ മാതാജി. അടുത്തതില് ലിങ്ക് വന്നോ? വന്നിട്ടുണ്ടായിരുന്നല്ലോ, ചാറ്റ് ബോക്സിലുണ്ട്. ബാഹ്യസ്പർശേഷ സക്താത്മാ വിധന്ത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോൾ പറയുന്നത് എന്താ പറയണത്? മുക്തനായ ഒരു വ്യക്തിക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. ഒരു മുക്തി നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിൽ ആ വ്യക്തിക്ക് ആസക്തി ഉണ്ടാവില്ല. മാത്രമല്ല അയാൾ എങ്ങനെയായിരിക്കും? സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആത്മാരാമനായിരിക്കും, ആത്മാവിൽ ആനന്ദം അനുഭവിക്കുന്നവനായിരിക്കും ആര്? ഈ മുക്തനായിട്ടുള്ള വ്യക്തി. ആ പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ആ വ്യക്തിക്ക് പരമായ ഭഗവാനില് മനസ്സുന്നത് കൊണ്ട്, പരമതത്വത്തില് മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി എന്തനുഭവിക്കും? ആനന്ദം അനുഭവിക്കുന്നവനെ വ്യക്തിയായിരിക്കും. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല ആത്മാരാമനായിരിക്കും, അതായത് ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കുന്നവനായിരിക്കും. എപ്പോഴും ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി ഏകാഗ്രമായിട്ട് പരമതത്വത്തില് പരമസത്യത്തില് മനസ്സുന്നത് കൊണ്ട് തന്നെ അളവറ്റ ആനന്ദവും ആരനുഭവിക്കും? ഈ മുക്തനായിട്ടുള്ള വ്യക്തി അനുഭവിക്കുന്നു. യഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ പുതഃ. ബുദ്ധിമാന്മാർ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ബുദ്ധിമാന്മാർ എങ്ങനെയാണെന്ന് പറയുന്നത്? ഭൗതിക ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് ബുദ്ധിമാന്മാര് ഒരിക്കലും പങ്കുകൊള്ളില്ല. കാരണം എന്താണ്? ആ ബുദ്ധിമാന്മാർക്കറിയാം ഈ ഭൗതിക സുഖ ദുഃഖങ്ങൾക്ക് എപ്പോഴും എന്തുണ്ട്? ആദിയുമുണ്ട്, അവസാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബുദ്ധിമാന്മാർ ഒരിക്കലും ഇത്തരത്തിലുള്ള സുഖ ദുഃഖങ്ങളില് അവര് സന്തോഷവും കാണുന്നില്ല, ദുഃഖവും കാണുന്നില്ല, രണ്ടുമില്ല. ഭൗതികമായിട്ടുള്ള ഇത്തരത്തിലുള്ള സുഖത്തിലായാലും ദുഃഖത്തിലായാലും അവര് പങ്കുകൊള്ളുന്നില്ല. എങ്ങനെയുള്ളവരാണ്? ബുദ്ധിമാന്മാർ. ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത് എന്താണ്? ആ പരമപദത്തിലെത്തിയത് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയവരെ കുറിച്ചാണ് അവിടെ പറയുന്നത്. മക്കളെ, ഈ മനുഷ്യ ജന്മത്തിൽ വിഷയസുഖങ്ങൾ നേടുവാനായി കഷ്ടപ്പെടുന്നതിൽ ഒരു യുക്തിയുമില്ല. ഭോജികളായ പന്നികൾക്ക് പോലും ലഭ്യമാണ് ആ സുഖങ്ങൾ. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. എന്നാൽ സത്വശുദ്ധി ഉണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് പരിമിതമായ ഇന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 1-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്.
എന്താ പറയുന്നത്, അപ്പൊ ഈ മനുഷ്യ ജന്മത്തില് നമ്മൾ വിഷയ സുഖങ്ങൾ നേടാനായിട്ട് കഷ്ടപ്പെടുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല എന്നാ പറയുന്നത്. അത് പന്നികൾക്ക് പോലും സാധിക്കുന്ന, എല്ലാവർക്കും എന്തുണ്ട്, സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജീവിതത്തില് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തപസ് അനുഷ്ഠിക്കാണ് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? സത്വശുദ്ധി ഉണ്ടാകുന്നത്. അങ്ങനെ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞത്. അല്ലാതെ വിഷയസുഖങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്, സാധിക്കുന്നതാണത്. എന്താ പറയാ, പന്നികൾക്ക് പോലും ലഭിക്കുന്നതാണ് അത്തരത്തിലുള്ള സുഖങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ യോഗികള്, വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ, വിഷയസുഖങ്ങളിൽ ആസക്തരാകുന്നില്ല. അവര് വീണ്ടും വീണ്ടും പ്രാപഞ്ചിക ജീവിതത്തിനിടയാക്കുന്നു. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇടയാകും. അപ്പൊ യഥാർത്ഥ യോഗികൾ എന്താ ചെയ്യുന്നത്? ആത്മീയ ജ്ഞാനികൾ അല്ലെങ്കിൽ അതീന്ദ്രിയായിട്ടുള്ള വിജ്ഞാനികള് അവരൊരിക്കലും വിഷയസുഖങ്ങളിൽ, ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നില്ല. അവ വീണ്ടും വീണ്ടും എന്തുണ്ടാക്കാണ്? പ്രാപഞ്ചിക ജീവിതത്തിനിടയാക്കണം. അപ്പൊ വിഷയസുഖങ്ങളിൽ ആസക്തരായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വേണ്ടി വരും? നമുക്ക് പുനർജന്മം ഉണ്ടാവും. നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. എത്രത്തോളം നമ്മൾ ഭൗതികമായിട്ടുള്ള സുഖങ്ങളോട് ആസക്തനാകുന്നോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ അതിനിടയായിക്കൊണ്ടിരിക്കും. നമ്മള് ഭൗതികമായ സുഖങ്ങളോട് ആസക്തനാകുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വരും? ഭൗതിക ക്ലേശങ്ങള് അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭൗതിക വിഷയങ്ങളിൽ നമ്മളധികം ആസക്തരാകാനായിട്ട് പാടുള്ളതല്ല എന്നാണ് നമുക്കിവിടെ പറയുന്നത്. ശക്നോതീഹൈവ യസ്യോട്ടും പ്രാക്ശരീരാവിമോക്ഷണാത് കാമക്രോധാത്ഭവം വേഗം സായുക്താസസുഖീ നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പോൾ ഇവിടെ പറയുന്നത്, ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആള് നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ലോകത്തില് അയാൾ സന്തോഷവാനായിരിക്കും എന്ന് പറഞ്ഞപ്പോ ആത്മീയ ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ നമുക്ക് മുന്നേറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ആ സുഖങ്ങളെ നമ്മൾ ത്യജിച്ചേ പറ്റൂ. അല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഇതിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ കാമക്രോധങ്ങളെ നമ്മൾ ജയിച്ചേ പറ്റൂ. നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മള് ഇതിനെ എളുപ്പത്തില് സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ കാമക്രോധങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? സന്തോഷമായിട്ട് നിൽക്കാനായിട്ട്, യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് എപ്പോ ചെയ്യാൻ വേണമെന്ന് പറഞ്ഞു? ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് നമ്മൾ അത് ചെയ്യണം. ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കണം. അപ്പോഴാണ് നമുക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. മനസ്സ്, വാക്ക്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. നിരന്തര പരിശ്രമം കൊണ്ട് കാമക്രോധങ്ങൾ നിയന്ത്രിക്കേണ്ടത് അതീന്ദ്രിയവാദികളുടെ കടമയാണ്. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. നമ്മളിപ്പോ പറഞ്ഞു, കാമക്രോധാദികളൊക്കെ നമുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എന്തുണ്ട്? ശക്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വ്യത്യസ്ത ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതാണ്. മനസ്സിനെയും നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമുക്കറിയാം ഗോസ്വാമി അല്ലെങ്കിൽ സ്വാമി അഥവാ സ്വാമി എന്നാണ് പറയുന്നത്. ഈ ഗോസ്വാമികൾ എന്ന് പറയുന്നത് അവരുടെ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ നിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ് ആര്? ഗോസ്വാമികൾ. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നിരന്തരം പരിശ്രമം കൊണ്ട് നമ്മുടെ കാമക്രോധങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. അത് ആരുടെ കടമയാണ്? ഒരു അതീന്ദ്രിയവാദിയുടെ കടമയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രിച്ചേ പറ്റൂ. നമ്മുടെ കാമക്രോധങ്ങൾ നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമാണ് യഥാർത്ഥ യോഗിയാകുന്നതും യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതും. യോന്ത സുഖോന്തരാത്മാ തഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധി ഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നതിനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ
മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ അന്തർമുഖനായ യോഗി എന്ന് പറയുന്നത് ആരാണ്? ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നതുമായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാം. അപ്പൊ അയാളുടെ യഥാർത്ഥ സന്തോഷം എങ്ങനെയാണ്? അയാളുടെ ഉള്ളിൽ തന്നെയാണ് അയാളുടെ യഥാർത്ഥ സന്തോഷം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ബ്രഹ്മനിർവാണം പൂജി അയാള് മരണാനന്തരം അയാൾക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് അയാൾ സാധിക്കും. അയാൾ അന്തർമുഖനായ തികഞ്ഞ യോഗി ആയിരിക്കും എന്ന് പറയുന്നു. അപ്പൊ അതായത് അയാൾ ഒരിക്കലും എന്തിനെ ആശ്രയിക്കുന്നില്ല? ബാഹ്യമായ സുഖങ്ങളെ ഒന്നും അയാൾ ഒരിക്കലും ആശ്രയിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയാണ്? ഊർജ്ജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും എല്ലാം തന്നിൽ തന്നെ കുടികൊള്ളുന്നവനാണ്. അപ്പൊ ബാഹ്യമായിട്ട് അയാളൊന്നും ആഗ്രഹിക്കുന്നില്ല, ആ ബാഹ്യ സുഖങ്ങളൊന്നും ആശ്രയിക്കുന്നില്ല. അന്തർമുഖനായിട്ടുള്ള യോഗിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മരണത്തിന് ശേഷം എന്ത് സാധിക്കും? പരമപദം പരമപദം പൂകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ബ്രഹ്മനിർവാണം പൂകിയ വ്യക്തിയാണ്. അതായത് ബ്രഹ്മനിർവാണം പൂക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയാ? പരമപദം പ്രാപിക്കുക. പരമപദം പ്രാപിച്ച വ്യക്തിയായിരിക്കും എന്നും കൂടി നമുക്ക് പറയാം അങ്ങനെയുള്ളവരെ. മുക്തന് പ്രായോഗികമായി യഥാർത്ഥമായ ആനന്ദ അനുഭവം അനുഭവപ്പെടുന്നുണ്ട്. ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്. അയാൾക്ക് എവിടെയെങ്കിലും മൗനമായിരുന്ന് തന്നിൽ തന്നെ ജീവിത പ്രശ്നങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യമായിട്ടും ഭൗതികമായിട്ടുള്ള സുഖം ഗ്രഹിക്കുകയില്ല. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തി യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ മുക്തനായിട്ടുള്ള വ്യക്തി പ്രായോഗികമായിട്ട് യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഒരു മുക്തൻ എപ്പോഴും എന്ത് അനുഭവിക്കുന്നുണ്ട്? യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നത്. അപ്പൊ അയാൾ എവിടെയാണെങ്കിലും എങ്ങനെയാണ്? മൗനമായിട്ടിരുന്ന് തന്നിൽ തന്നെ ജീവിത പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അന്തർമുഖനായിട്ടുള്ള വ്യക്തിയാണ്. വ്യക്തിക്ക് തന്റെ ജീവിത പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായിട്ടുള്ള ഒരു വ്യക്തി ബാഹ്യമായിട്ടും ഭൗതികമായിട്ടുള്ള സുഖം ഒരിക്കലും ഗ്രഹിക്കുന്നില്ല. അതാണ് എന്ത്? ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. വ്യക്തി എങ്ങനെയായിരിക്കും തന്റെ ധാമം പ്രാപിക്കും എന്നുള്ളതും അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ല മാതാജി. അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ല മാതാജി. നമ്മൾ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. എന്ത് പറ്റിയ? അത് മെസ്സേജ് എടുക്കുമ്പോ വരുന്നില്ല, ലോഡായി വരുന്നില്ല. അതാണ്. സുജിത മാതാജിയോട് പറഞ്ഞിട്ടുണ്ട് ഇടാൻ വേണ്ടിട്ട്. എന്തായാലും അല്ല പറ്റുന്നില്ല നമുക്ക്. എനിക്കും പറ്റിയിട്ടില്ല ഇതുവരെ. നോക്കട്ടോ. അപ്പൊ അങ്ങനെ മുക്തനായ ഒരാൾക്ക് ബാഹ്യമായിട്ടും ഭൗതികമായിട്ടുള്ള സുഖം ഗ്രഹിക്കില്ല. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ നിലയിലെത്തിയ യോഗിക്ക് സ്വധാമമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയൊരു യോഗിക്ക് എന്ത് സാധിക്കും? എന്തായാലും ഭഗവാന്റെ ധാമം പോകാനായിട്ട് സാധിക്കും. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയദാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകും. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര് എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കൊക്കെ ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പ്രാപിക്കാൻ സാധിക്കുന്നത്? ഒന്ന് നമ്മൾ പറഞ്ഞു, സംശയങ്ങള് നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതം. അപ്പൊ ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവാം. നമ്മുടെ സംശയങ്ങൾ ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് ദ്വന്ദ്ങ്ങളില്ല. അത് വേണോ ഇത് വേണോ എന്നുള്ള കാര്യമില്ലല്ലോ. ഒരെണ്ണത്തിൽ ഉറച്ചു നിന്നാൽ നമുക്ക് പിന്നെ അതേ ഉള്ളൂ. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. അതായത് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ, നമുക്ക് ഭൗതികമായ ഒന്നിലും ശ്രദ്ധ ഇല്ലാതെ നമ്മൾ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു? ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ ജീവാത്മാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറയുന്നത് അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാനായിട്ട് അല്ലെങ്കിൽ പരമപദത്തിലെത്താൻ സാധിക്കുന്നത്. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്ക്, സകല ജീവാത്മാക്കളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും, സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കുമാണ് എന്ത് സാധിക്കുന്നത്?
നിർവ്വാണം പോകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പരമപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പരമാസ്വാദകനും പരമ ആധികാരിയും പരമ സുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കണം സർവോത്തമമായിട്ടുള്ള ജനസേവനം. അപ്പൊ മനുഷ്യരുടെ ജീവിതത്തിൽ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതിന്റെ കാരണം എന്തുകൊണ്ടാണ്? പരമാസ്വാദകൻ ഭഗവാനാണ്, പരമാധികാരി ഭഗവാനാണ്, പരമ സുഹൃത്ത് ഭഗവാനാണ്. ആ സത്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക. അത് ഓർമ്മപ്പെടുത്താന്നുള്ളതാണ് എന്ത് ശരിയായ ജനക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് നമ്മൾ തിരിച്ച് മനുഷ്യരിൽ ആ ബോധം ഉണർത്തിയെടുക്കാന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആ ജനക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത്. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടു കൂടി പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് അനവരതം യത്നിച്ചു കൊണ്ടിരിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദ പ്രാപ്തി. ആ പരമപദം പ്രാപിക്കാനായിട്ട്, അങ്ങനെയുള്ളവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് വേണം? കാമക്രോധങ്ങളിലെല്ലാം മുക്തി വേണം. കാമക്രോധങ്ങളെല്ലാം മാറ്റി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കുക. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ഭക്തനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുന്നതാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി ലഭിക്കുന്നു. അപ്പൊ ഈ കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹം എല്ലാ ജീവാത്മാക്കളിലുള്ളതാണത്. എത്ര പരിശ്രമിച്ചാലും നമ്മളിൽ അത് പെട്ടെന്ന് മാറുന്നില്ല. മഹർഷിമാർക്ക് പോലും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ടെന്നാ പറയുന്നത്. പക്ഷേ നേരെ മറിച്ച് കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തന് ഇത് പെട്ടെന്ന് സാധിക്കും. അവർക്ക് പരമപദ പ്രാപ്തി ലഭ്യമാക്കുകയും ചെയ്യും. അപ്പൊ എല്ലാത്തിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായത് എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം തന്നെയാണെന്ന് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലിരുന്ന് മുട്ടയിടുന്നു, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. അപ്പോ ആ നോട്ടം കൊണ്ടാണ് മത്സ്യം എന്ത് ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. അപ്പൊ ആമ കരയില് മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ കിടന്ന മുട്ടകളില് മനസ്സൂന്നി ധ്യാനിക്കുകയാണ്. അങ്ങനെ എന്ത് സാധിക്കണം? ആ മുട്ട വിരിയിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എന്ത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ. ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വളരെയധികം വിദൂരസ്ഥനാണെങ്കിലും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ഭക്തന് എന്ത് സാധിക്കും? സ്വയം ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രവർത്തനം. ഭഗവാനെ നിരന്തരം ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ ഭഗവാനും ആ ഭക്തനും തമ്മില് യഥാർത്ഥത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കാനും അത് സഹായിക്കുന്നതാണ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയാ മനോ ബുദ്ധിർമുനിർ മോക്ഷാപരായണഃ വിഗതേച്ച ഭയക്രോധാസായ മുക്ത ഏവസ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസാശ്വാസങ്ങളെ നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം തേടുന്നു. സദാ ഇത് അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ ബാഹ്യ വിഷയങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ അതിൽ നിന്നെല്ലാം പിൻവലിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് രാഗം, ഭയം, ക്രോധം ഇതൊക്കെ ഉപേക്ഷിച്ച് മോക്ഷം ലക്ഷ്യമാക്കി ജീവിക്കുന്ന യോഗി എപ്പോഴും എങ്ങനെയായിരിക്കും? മുക്തനായിരിക്കും എന്ന് പറയണം. അപ്പൊ എല്ലാ തരത്തിലും ആ യോഗി മുക്തനായിരിക്കും. അതിന് ആദ്യം എന്താ ചെയ്യുന്നത്? ബാഹ്യമായ ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം മാറ്റി പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചു, ശ്വാസോച്ഛ്വാസത്തെ നാസ്വാധാരത്തിൽ സമനിലയിൽ നിർത്തി ഇന്ദ്രിയത്തിനെയും മനസ്സിനെയും ബുദ്ധിയെ നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കുന്ന യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നെല്ലാം മോചനം നേടും. ഈ അവസ്ഥയിൽ ഉള്ള വ്യക്തി ആരായിരിക്കും?
എപ്പോഴും മുക്തൻ തന്നെയായിരിക്കുമെന്ന് പറയുന്നു. അപ്പൊ രാഗം, ദോഷം, ഭയം ഇതൊക്കെ നമ്മള് രാഗം, ഭയം, ക്രോധം ഇതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ഒരാൾക്ക് തന്റെ ആത്മീയ സത്തയെ പറ്റി ബോധമുണ്ടാകും. പിന്നെ ഭക്തിപൂർവമായ സേവനത്തിലൂടെ ഭഗവാൻ അറിയാൻ സാധിക്കും. ഈ സേവനത്തിൽ തഴക്കം വന്നാൽ അതീന്ദ്രിയ അവസ്ഥയിലെത്തി തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഭഗവത് സാന്നിധ്യം അനുഭവിക്കാൻ അർഹനാകുന്നു. ഈ പ്രത്യേക അവസ്ഥയെ പരമപദ പ്രാപ്തി എന്ന് പറയുന്നത്. അപ്പൊ പരമപദ പ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ബോധം ഉണ്ടാകും. എല്ലാതും ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഭഗവാനെ സേവനത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നു. അങ്ങനെ അതീന്ദ്രിയമായ തലത്തിലെത്താനും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ഈ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരമപദ പ്രാപ്തി എന്ന് പറയുന്നത്. ഇങ്ങനെ ബ്രഹ്മനിർവാണ തത്വങ്ങൾ വിവരിച്ച ശേഷം അഷ്ടാംഗ യോഗം എന്ന് പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിൽ എത്തേണ്ടത് എങ്ങനെയാണെന്ന് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നു. അപ്പൊ ഇവിടെ ഈ ബ്രഹ്മ നിർവാണ തത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ അഷ്ടാംഗ യോഗയുടെ യോഗാനുഷ്ഠാനങ്ങളിലൂടെ എങ്ങനെയാണ് ആ നിലയിൽ എത്തേണ്ടതെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി സദാ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുന്ന അപകട സാധ്യത വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന നിലയിലും നമുക്ക് എന്താണ്? കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായതാണ് കൃഷ്ണാവബോധം എന്നിവിടെ സ്ഥാപിക്കാണ്. മറ്റുള്ള എല്ലാ യോഗചര്യയെക്കാളും എല്ലാറ്റിനേക്കാളും ഏറ്റവും വിശേഷപ്പെട്ടത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടത്, അതല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഫലം നൽകുന്നത് എന്താണ് നമുക്ക് പറയാം? ശരിയായ രീതിയിൽ ഫലം നൽകുന്നതായിരിക്കും എന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും മറ്റു സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ പറയുന്നത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ഈ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, എല്ലാ ദേവന്മാരുടെയും അതുപോലെ തന്നെ ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ, ജീവികളുടെ സുഹൃത്താണ് ഭഗവാൻ, അഭ്യുതകാംക്ഷി, എല്ലാവർക്കും നല്ലത് വരണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്? എപ്പോഴും ഭഗവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അത് മനസ്സിലാക്കുന്ന തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭൗതിക പ്രകൃതിയുടെ നാഥനാണ് കൃഷ്ണൻ. ഭക്തരായ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ കർശന നിയമങ്ങൾക്ക് അധീനരാണ്. ഈ നഗ്ന സത്യം മനസ്സിലാക്കാതെ ഈ ലോകത്തിൽ ആർക്കും ഒറ്റയ്ക്കോ കൂട്ടായോ ശാന്തി നേടാൻ കഴിയില്ല. കൃഷ്ണാവബോധത്തിന്റെ പൊരുൾ ഇതാണ്. ഭഗവാൻ കൃഷ്ണനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ടേ നമുക്ക് പൂർണ്ണ ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാ ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളും ഈ നിയമങ്ങൾക്ക്, കർശന നിയമങ്ങൾക്ക് അധീനരാണ്. ഇത് മനസ്സിലാക്കാതെ ആർക്കും എന്ത് സാധിക്കില്ല? ശാന്തി നേടാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനാണ് പരമാധികാരി. എല്ലാ ജീവജാലങ്ങളും എല്ലാവരും ദേവന്മാരും എല്ലാം ഭഗവാന്റെ ആശ്രിതരാണ്. ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ പൂർണ്ണ ശാന്തി നേടാൻ സാധിക്കുന്നുള്ളൂ എന്നും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. കർമ്മയോഗം എന്ന പേരിൽ കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗിക വിവരണമാണ് നമുക്ക് ഈ അധ്യായത്തില് മനസ്സിലാക്കിയത്. അപ്പൊ കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് നേരിട്ടുള്ള ഭക്തിയോഗമാണ്. ഭഗവാൻ ആരോടും എന്തില്ല? പക്ഷാഭേദമില്ല. ഇന്ദ്രിയങ്ങൾ അടയ്ക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിക്കാനുള്ള ഈ പ്രയത്നത്തിൽ തന്റെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എല്ലാം. അപ്പൊ നമ്മളെ ഭഗവാൻ ആരോടും എന്തില്ല? പക്ഷാഭേദങ്ങളില്ല. ഇന്ദ്രിയങ്ങൾ അടയ്ക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് സ്വയം മോചിപ്പിക്കാനുള്ള പ്രയത്നത്തിൽ തന്റെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു?
അപ്പൊ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് എല്ലാതിരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ആരോടും എന്തില്ല, പ്രക്ഷാപനമില്ല. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ നമ്മുടെ യോഗ്യതകൾക്കനുസരിച്ചാണ് നമുക്ക് ഓരോ കാര്യങ്ങളും നൽകുന്നത്. അപ്പോൾ നമ്മുടെ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥതയുണ്ടോ അതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുന്നത്, ഭഗവാന്റെ കാരുണ്യം അനുഭവിക്കാൻ സാധിക്കുന്നതെന്ന് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ 16ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമ്മൾ ഇന്നെടുത്തത്. 16ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, 15 നമ്മൾ പറഞ്ഞില്ല അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ 16 അതിനെ പറഞ്ഞത് അജ്ഞാനം നശിച്ചു കഴിഞ്ഞാൽ ആത്മജ്ഞാനം നമുക്ക് എന്താ പറഞ്ഞ സൂര്യനെ പോലെ പ്രകാശിപ്പിക്കുന്ന പറയുന്നത്. സൂര്യനെ പോലെ എല്ലാം പ്രകാശിപ്പിക്കും. ആ പരമസത്യം നമുക്ക് വെളിപ്പെടുത്താനായിട്ട് വെളിപ്പെടും. നമുക്ക് എങ്ങനെ, നമ്മുടെ ഉള്ളിലെ അജ്ഞാനം ഇല്ലാതായി കഴിഞ്ഞാൽ. അപ്പൊ അജ്ഞാനം നമ്മുടെ ആത്മജ്ഞാനത്തെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം നേടുമ്പോ സൂര്യപ്രകാശം പോലെ നമുക്ക് എല്ലാതും കാണാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഈ ആത്മജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. അത് എങ്ങനെ നേടാൻ സാധിക്കുന്നത്, ഗുരുവിന്റെ കൃപയിലൂടെയാണ് നമുക്ക് ആ പരമസത്യത്തെ അറിയാനായിട്ട് സാധിക്കുന്നതെന്നും നമുക്ക് 16ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നെ. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇതെന്തെല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നത്, എപ്പോഴാ കണ്ടത്? ഹരേ കൃഷ്ണ. 17 ഭക്തിശാസ്ത്രി ക്ലാസ് ആണ്. അത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓർക്കാനായിട്ട് നമ്മള്. അറ്റൻഡൻസ് പോകും. നിങ്ങളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല, അറ്റൻഡൻസ് കിട്ടൂല വീഡിയോ ഓഫ് ആണെങ്കിൽ കേട്ടോ. ഇതൊക്കെ റെക്കോർഡഡ് ആണ് ഭക്തിശാസ്ത്രി. അപ്പൊ പറയുന്നത് കുറച്ച് സമയമൊക്കെ കുഴപ്പമില്ല, പക്ഷെ 75-80% അറ്റൻഡൻസ് വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് കമ്പൽസറി ആണ് ഭക്തിശാസ്ത്രിയിൽ കേട്ടോ. പിന്നെ 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാനിലെ മനസ്സുറപ്പിക്കുക. ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം ഭഗവാനിൽ ഉറപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. മാത്രമല്ല ജനന മരണ ചക്രത്തിൽ നിന്നും മോചിതനാകാനും സാധിക്കുന്നതാണ് 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം എല്ലാം ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. ദൃഢമായ നമ്മുടെ ഭക്തി, അതാണ് നമ്മൾ എന്തിലേക്ക് നയിക്കുന്നത്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അത് നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു. നമുക്ക് ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. നമ്മുടെ വിശ്വാസം, ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം ഭഗവാനിൽ ഉറപ്പിക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ പറഞ്ഞു, ഒരു യഥാർത്ഥ ജ്ഞാനി എന്താണ്, ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ പോലും എന്ത് ചെയ്യും, സമദൃഷ്ടിയോടെയാണ് കാണുന്നത്. എല്ലാവരിലും ആരുണ്ട്, ആ പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട് എന്ന് ആർക്കറിയാം, ഈ പണ്ഡിതൻ അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. താൻ ശരീരമല്ല ആത്മാവാണെന്നും അയാൾക്ക് അറിയാൻ സാധിക്കും. ജാതി, വർഗ, സ്ഥാനം ഇതൊന്നും എന്തിനു തടസ്സമല്ല, ഇതിനൊന്നും ഇത് തടസ്സമല്ല എന്നുള്ളതും ആ പണ്ഡിതൻ അറിയാൻ സാധിക്കും. എല്ലാവരെയും സമഭാവനയോടെ കാണാം. ആത്മജ്ഞാനം നേടിയ വ്യക്തിയുടെ ഒരു ലക്ഷണമാണ് പറയുന്നത്. കാരണം താൻ ഇന്നിരിക്കുന്ന ഈ ശരീരം താൻ ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണെന്നുള്ളത് ആർക്കറിയാം, ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. അത് ഇന്ന് താൻ ഇരിക്കുന്നു, മാറിക്കൊണ്ടേ ഇരിക്കുന്നതാണെന്നും അദ്ദേഹത്തിന് അറിയാനായിട്ട് സാധിക്കും. പിന്നെ സമഭാവനയോടെ നമ്മൾ എല്ലാവരെയും കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു, ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് നമുക്ക് ആ ബ്രഹ്മസ്ഥിതി പ്രാപിക്കാനായിട്ട് സാധിക്കും. സമഭാവനയോടെ കാണാം. അതാണ് നമ്മുടെ ഇതിലേക്ക് നയിക്കുന്നത്. ആത്മീയ പുരോഗതി, ആത്മീയമായ പുരോഗതിയുടെ ഒരു അടയാളമായിട്ടാണ് എന്ന് പറയുന്നത് സമത്വം, സമഭാവനയോടെ എല്ലാവരെയും കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് നമ്മൾ എന്താ വേണം, രാഗദ്വേഷങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാം. ബ്രഹ്മസ്ഥിതി നമ്മൾ എന്തിലേക്ക് എത്തിക്കും, മോക്ഷപാതയിലേക്ക് നമ്മൾ എത്തിക്കും. ആ സമദർശനം നമ്മുടെ മറ്റുള്ള ബന്ധങ്ങളിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്യും. സമദർശനത്തിലുള്ളവര് ബന്ധനങ്ങളിൽ നിന്ന് മുക്തരായിരിക്കുമെന്ന്, എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവര് ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തരായിരിക്കുമെന്നും പറഞ്ഞു. പിന്നെ അടുത്തത് സ്ഥിരബുദ്ധിയുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അതായത് എന്ത് പറഞ്ഞാലും എന്താണ്, സന്തോഷം വന്നാൽ അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖിക്കുന്നില്ല. അങ്ങനെ സ്ഥിരബുദ്ധിയോടെ ജീവിക്കുന്നവനാണ് ആര്, പരമപദം പ്രാപിക്കാൻ അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം നേടിയ വ്യക്തി, ബ്രഹ്മജ്ഞാനി എന്ന് പറയാം. സുഖദുഃഖങ്ങളിൽ സമചിത്തതയോടെ ഇരിക്കുന്നു, മനസ്സ് സ്ഥിരമായിട്ട് നിലനിർത്തുന്നു. അതുപോലെ തന്നെ ശരീരവും ആത്മാവും വ്യത്യസ്തമാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ബാഹ്യമായിട്ടുള്ള ഒരു കാര്യത്തിലും എന്ത് വരുന്നില്ല, ചാഞ്ചാട്ടം വരുന്നില്ല.
വരുന്നില്ല. എങ്ങനെയുള്ളവർക്ക്? ഈ ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തികൾക്ക്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികൾക്ക് ബാഹ്യമായിട്ടുള്ള ഏതൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായാലും അവിടെ എന്ത് സംഭവിക്കുന്നില്ല, എത്രയൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും അതില് മാറ്റം വരുന്നില്ല ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക്. പിന്നെ അങ്ങനെയുള്ളവർക്ക് എന്താ ഇവിടെ പറഞ്ഞു? 21ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തിയില്ലാതെ ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്ന ഭക്തൻ ആത്മീയമായ സുഖം അനുഭവിക്കുന്നവനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും നമുക്ക് എന്ത് പാടില്ല? ആസക്തി ഉണ്ടാവാൻ പാടില്ല. യഥാർത്ഥ സന്തോഷം എപ്പോഴും എങ്ങനെയായിരിക്കും? ആത്മീയമായതായിരിക്കും. ഭഗവാനിലെ മനസ്സ് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരമാണ് എന്ത്? സ്ഥിരമായിട്ടുള്ള ആനന്ദത്തിന്റെ ഉറവിടം എന്നുകൂടി നമുക്ക് അവിടെ മനസ്സിലാക്കി തരാണ്. അടുത്തതില് പറയുന്നത്, ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് എപ്പോഴും എന്തുണ്ട്? നമുക്ക് പരിമിതിയുണ്ട്. സുഖവും ദുഃഖവും അതിന്റെ ആരംഭവും അതിന് ആദ്യം അവസാനവും ഉള്ളതാണ് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ സുഖങ്ങളിൽ എപ്പോഴും ആരംഭമുണ്ട്, അതിന് അവസാനമുണ്ട്. അതുകൊണ്ട് ദുഃഖത്തിന് നമുക്ക് എന്ത് കാരണമാകും? ദുഃഖത്തിനും കാരണമാകും, സുഖത്തിനും കാരണമാകും. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ജ്ഞാനികൾ അതിൽ കൂടുതൽ ആസക്തരാകുന്നില്ല എന്നുള്ളത് കണ്ട്. ഭൗതിക സുഖങ്ങൾ താൽക്കാലികമായിട്ടുള്ളതാണ്. ഇന്ദ്രിയ സുഖങ്ങളുടെ അവസാനം നമുക്ക് എന്ത് വരും? ദുഃഖം നൽകുന്നതാണെന്നും ആത്മീയ സുഖമാണ് ആരന്വേഷിക്കുന്നത്, ഒരു ജ്ഞാനി എപ്പോഴും അന്വേഷിക്കുന്നത് ആത്മീയ സുഖമാണെന്നും ഭക്തിയിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ആ ആത്മീയ സുഖം, ശാശ്വത ആനന്ദം ലഭിക്കാൻ സാധിക്കുന്നതെന്നും ആർക്കറിയാൻ സാധിക്കും? ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? കാമക്രോധങ്ങളെ ജയിക്കണം എന്നാണ് 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഈ കാമത്തിന്റെയും ക്രോധത്തിന്റെയും വേഗത്തെ നമ്മൾ നിയന്ത്രിക്കാൻ, ആ ത്വരകളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ളവർക്കാണ് യഥാർത്ഥ യോഗിയാകാനും കൂടുതൽ സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്നത്. അപ്പൊ കാമം ക്രോധം നിയന്ത്രിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനമാണെന്ന് മനസ്സിലാക്കി ഭഗവാൻ കൃഷ്ണനില് മനസ്സ് കേന്ദ്രീകരിച്ചാൽ നമുക്ക് ഇത് എളുപ്പത്തിൽ സാധിക്കും. അപ്പൊ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ആര്? യഥാർത്ഥ യോഗി എന്ന് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഇനി 24ാമത്തെ ശ്ലോകത്തില് അന്തർമുഖനായിട്ടുള്ള യോഗി എങ്ങനെയാണ് പറയാണ്? ആത്മാവിൽ തന്നെ സന്തോഷവും പ്രകാശവും കണ്ടെത്തുന്ന അന്തർമുഖനായിട്ടുള്ള യോഗിക്ക് എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. യഥാർത്ഥ സന്തോഷം ഉള്ളിൽ നിന്ന് തന്നെയാണെന്നും ആത്മസാക്ഷാത്കാരം നേടിയവൻ എന്ത് ആഗ്രഹിക്കുന്നില്ല? ബാഹ്യമായ സുഖങ്ങളെ ഒന്നും ഒരിക്കലും ആശ്രയിക്കുന്നില്ല എന്നും ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, ആ ബ്രഹ്മപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ബ്രഹ്മനിർവാണത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മോക്ഷത്തിലേക്ക് നയിക്കുന്നും ഭക്തൻ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതും നമുക്ക് അവിടെ മനസ്സിലാക്കി തരാണ്. ഇനി അടുത്ത ശ്ലോകത്തില് സർവ്വജീവികളുടെ ക്ഷേമം, അതായത് എല്ലാവരുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അവരെ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. എല്ലാ പാപങ്ങളിൽ നിന്ന് ശുദ്ധരായിട്ട് സംശയങ്ങൾ നീക്കി സർവ്വജീവികളുടെ ക്ഷേമത്തിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ബ്രഹ്മനിർവാണം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ സംശയങ്ങൾ ആത്മീയ ജ്ഞാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നീക്കുക. അപ്പൊ നമ്മൾ പാപങ്ങളിൽ നിന്ന് മുക്തരാകുക, ശുദ്ധരാകുക. എല്ലാ ജീവികളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാനാണ് യഥാർത്ഥ സുഹൃത്തെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുമെന്നാണ് 25ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അതിനൊക്കെ ജയിച്ച് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി, ആത്മസാക്ഷാത്കാര കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദ പ്രാപ്തി സുനിശ്ചിതമായിട്ടും ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും, അല്ലെങ്കിൽ പരമപദ പ്രാപ്തി നേടാൻ സാധിക്കുന്ന പറയാണ് 26ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ കാമം ക്രോധം ഉപേക്ഷിക്കണം. ആത്മനിയന്ത്രണം ആത്മീയ പുരോഗതിക്ക് അനിവാര്യമായ കാര്യമാണ്, അതും നമുക്ക് അത്യാവശ്യമാണ്. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദം പോകാനായിട്ടും സാധിക്കും. ഭക്തിയോഗം മോക്ഷത്തിലേക്കുള്ള ഏറ്റവും എളുപ്പത്തിലും വേഗത കൂടിയ മാർഗമാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത 27, 28 ശ്ലോകങ്ങളില് ധ്യാനയോഗത്തിലൂടെയുള്ള യോഗിയുടെ നിയന്ത്രണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ബാഹ്യമായ വിഷയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ പിൻവലിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് രാഗം, ഭയം, ക്രോധം ഇവയെ ഉപേക്ഷിച്ച് മോക്ഷം ലക്ഷ്യമാക്കി ജീവിക്കുന്ന യോഗി എപ്പോഴും എങ്ങനെയായിരിക്കും? എപ്പോഴും മുക്തൻ തന്നെയായിരിക്കും എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം. രാഗം, ഭയം, ക്രോധം ഇതിനെ നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? മോക്ഷമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം അത് സ്വാഭാവികമായിട്ട് നമ്മളെ ഇന്ദ്രിയ നിയന്ത്രണം നൽകുന്നതാണ് എന്ത്? കൃഷ്ണാവബോധം എന്നുകൂടി നമുക്കവിടെ പറഞ്ഞു തരാണ്.
അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന് ഈ ശ്ലോകത്തില് മനസ്സിലാക്കി തരുന്നുണ്ട് നമുക്ക്. 28ാമത്തെ ശ്ലോകത്തില് പ്രധാനപ്പെട്ട ശ്ലോകമാണതും. 29ാമത്തെ ശ്ലോകത്തില് നമുക്ക് യഥാർത്ഥ ശാന്തിയുടെ രഹസ്യത്തെ കുറിച്ച് പറയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും എല്ലാ ലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെ സുഹൃത്തും ഭഗവാൻ കൃഷ്ണനാണെന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? യഥാർത്ഥ ശാന്തി നേടാൻ സാധിക്കുന്നത്. ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, എല്ലാ ലോകങ്ങളുടെയും പരമാധികാരി ഭഗവാനാണ്, എല്ലാ ജീവികളുടെയും യഥാർത്ഥ സുഹൃത്ത് ഭഗവാനാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? യഥാർത്ഥ ശാന്തി നേടാനായിട്ട് സാധിക്കുമെന്നിവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇത്രയുള്ള നമ്മുടെ 5ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ